ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് വന്നേക്കുവാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു, നമ്മൾ പൊന്മുടി പോയായിരുന്നു. അപ്പോൾ പൊന്മുടി കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പൊന്മുടിക്ക് അടുത്തായിട്ടുള്ള മീൻമുട്ടി ഫോൾസിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് രൂപ, ഒരാൾക്ക് 30 രൂപ എന്നുള്ള നിരക്കിലാണ് അവർ ടിക്കറ്റ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ക്യാമറയ്ക്ക് എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ നമ്മൾ ക്യാമറ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനും എക്സ്ട്രാ കൊടുക്കണം. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് പോകണം. ഇതിപ്പോൾ ടിക്കറ്റ് കൗണ്ടർ കഴിഞ്ഞിട്ട് കുറച്ച് മുന്നേ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അകത്തോട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കല്ലാർ മീൻമുട്ടി ഫോൾസിൻ്റെ എൻട്രൻസിൽ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. ടിക്കറ്റ് എടുത്ത ശേഷം നമുക്ക് ഏകദേശം 1 കിലോമീറ്ററോളം ഉള്ളിൽ പോകണമെന്നാണ് ടിക്കറ്റ് കൗണ്ടറിൽ ഇരിക്കുന്ന ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മരത്തിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ ഞാൻ നേരത്തെ ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം 1 കിലോമീറ്ററോളം നമുക്ക് ഉള്ളിലോട്ട് പോകാനുണ്ട്. എന്തായാലും ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ ഫോൾസിൻ്റെ സൗണ്ട് കേൾക്കാനുണ്ട്. സൈഡിൽ കൂടെയൊക്കെ ലെഫ്റ്റ് സൈഡിൽ കൂടെയൊക്കെ ആ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. പക്ഷേ ഞാൻ വീഡിയോയിൽ അത് മ്യൂട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് കേൾക്കാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇവിടെ ഫോൾസിൻ്റെ അടുത്തെത്തി. ഫോൾസിൻ്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ കാർ പാർക്കിങ്ങിന് 2 ഏരിയ അവർ തന്നിട്ടുണ്ട്. ഒന്ന് താഴത്തെ ഏരിയ, അതായത് നമ്മളിപ്പോൾ കാറ് പാർക്ക് ചെയ്തേക്കുന്ന ഈ ഏരിയ. പിന്നെ ഇത് എത്തുന്നതിന് കുറച്ച് മുന്നേ കുറച്ചുകൂടെ വലിയൊരു വലിയൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈ വാന് അങ്ങനത്തെ ഇതൊക്കെയാണ് അവർ കൂടുതലും പാർക്ക് ചെയ്യാൻ വിടുന്നത്. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ എടുത്ത ടിക്കറ്റ് ഇവിടെ ചെക്ക് ചെയ്യും. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ അവർ സമ്മതിക്കത്തില്ല. അങ്ങനെ പ്ലാസ്റ്റിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കൗണ്ടറിൽ കൊടുത്തിട്ട് പോകണം. തിരിച്ചു പോകുമ്പോൾ നമുക്കത് അവരുടെ നിന്ന് തിരിച്ച് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വേണ്ട ഫോൾസിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ വേണ്ട ഇവിടെ നിന്ന് നടന്ന് താഴോട്ട് കുറച്ച് ഇറങ്ങണം. ഇപ്പോൾ ഇവിടെ ഒരുപാട് പാറക്കല്ലുകളൊക്കെ ഉണ്ട്. അപ്പം നടക്കുമ്പോൾ എന്തായാലും സൂക്ഷിച്ചൊക്കെ നടക്കണം. ഇവിടെ കുറേ വാർണിംഗ് ബോർഡ്സ് ഒക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അതായത് പാറയിൽ ചവിട്ടുമ്പോൾ ശ്രദ്ധിച്ച് പോകണം, ചില പാറകൾ സ്ലിപ്പറിയാണ്, അങ്ങനത്തെ കുറേ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ പോകാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഫോൾസിലോട്ട് എത്തി. നല്ല തണുത്ത വെള്ളമായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. ചെറിയ തണുപ്പെന്നൊന്നും പറയാൻ പറ്റത്തില്ല, നല്ല അടിപൊളി തണുപ്പായിരുന്നു വെള്ളത്തിന്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. വെള്ളം ഇപ്രാവശ്യം കുറച്ച് കുറവാണ്. അതേപോലെ നമ്മൾ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് നോക്കി, അതായത് നമ്മുടെ മെയിൻ ഫോൾസിൻ്റെ അവിടെ കയറാൻ വേണ്ടിയിട്ട് നോക്കി. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് താഴത്തെ ഏരിയ ആണ്. അതായത് നമുക്ക് ഈ വെള്ളത്തിൽ കളിക്കാനും കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കളിക്കാനും കുളിക്കാനൊക്കെയുള്ള ആ ഒരു ഏരിയയാണിത്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മളെ ആൾക്കാർ ഇവിടെ വരെ മാത്രമേ കയറ്റുന്നുള്ളൂ. പക്ഷേ ഇതിന് മുന്നേ അവർ അലോ ചെയ്തിരുന്നു എന്നാണ് പറയണേ. കോവിഡ് സമയത്തായാൽ പോലും അവർ അലോ ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ പോയതിൻ്റെ അന്ന് ഈ മെയിൻ ഫോൾസിൻ്റെ അവിടെ നമ്മളെ അങ്ങോട്ട് അലോ ചെയ്തില്ല, ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. എന്താണ് റീസൺ അവർ പറഞ്ഞില്ല. പക്ഷെ ഇപ്പം ആരെയും കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസമാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് താഴെ നിന്നിട്ടാണ് നമുക്ക് ഫോൾസും കാര്യങ്ങളെല്ലാം ഇവിടുത്തെ വെള്ളത്തിലൊക്കെ കളിക്കാൻ പറ്റുക. അപ്പം നല്ല തണുത്ത വെള്ളവും നല്ല നമ്മുടെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വാട്ടർഫോൾസൊക്കെ വരുമ്പോൾ അടിപൊളിയല്ലേ. അപ്പം നമ്മൾ എല്ലാവരും അടിപൊളി, ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു, കുഞ്ഞു പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അടിപൊളിയായിരുന്നു.
അങ്ങനെ അപ്പുറത്ത് എല്ലാ കുഞ്ഞു പിള്ളേരും നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ വന്ന് ദേണ്ട ഈ കുഞ്ഞു കുട്ടിക്ക് സ്ക്യൂബ ഡൈവിങ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ ചോദിച്ചു ഇവിടെ അതിനെവിടെ സ്ക്യൂബ ഡൈവിംഗ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ സ്വന്തമായിട്ട് സ്ക്യൂബ ഡൈവിങ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ദേണ്ട അങ്ങ് ഓരോന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ അവരവരുടെ ഇഷ്ടമല്ലേ, എല്ലാ സ്ക്യൂബ ഡൈവിംഗ് ദൈവങ്ങളെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സ്ക്യൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ അതിന് സ്ക്യൂബ ഡൈവിങ്ങിനെ കൊല്ലുന്നത് പോലെയാവൂലേ, എന്നാലും അതൊക്കെ നമ്മുടെ ഒരു സന്തോഷമല്ലേ. അപ്പം എല്ലാ സ്ക്യൂബ ഡൈവിംഗ് ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് ദേണ്ട വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന് ഓരോന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്തായാലും അടിപൊളിയായിരുന്നു ഇന്നത്തെ ഈ ട്രിപ്പ്. നല്ല നമ്മൾ പൊന്മുടിയും മീൻമുട്ടിയും നമ്മൾ ഒരു വീഡിയോ ആയിട്ടാണ് എടുത്തത്. പിന്നെ സമയം ഒരുപാടാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ 2 വീഡിയോ ആയിട്ടിട്ട്. എന്തായാലും അടിപൊളി ഒരു ദിവസമായിരുന്നു. നമുക്ക് നമ്മുടെ പ്രായമൊക്കെ മറന്ന് നന്നായിട്ട് വെള്ളം കാണുമ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലേ, നന്നായിട്ട് എൻജോയ് ചെയ്യാനും അടിപൊളിയാണ്. ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു ഇവിടെ, ഒരുപാട് കുഞ്ഞു പിള്ളേർ, വലിയ ആൾക്കാരെല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസം ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം നന്നായിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാലും ഒരു ദിവസം ഫുൾ നമുക്കിങ്ങനെ എൻജോയ് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഉണ്ടാകും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.